ഓട്ടോമാറ്റിക് കാറുകളിലെ പാർക്കിംഗ് ഓപ്ഷനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. വാഹനം പാർക്കിംഗ് ഓപ്ഷനിലിടുമ്പോൾ എഞ്ചിന്റെ ഔട്ട്പുട്ട് ഷാഫ്റ്റിൽ ഒരു ഗിയർ ഉണ്ടാകും. അതിലേക്ക് പാർക്കിംഗ് പോൾ എന്ന് പറയുന്ന ഈ മെറ്റാലിക് പിൻ ലോക്ക് ആകുന്നു. ലോക്കായാൽ പിന്നെ ഷാഫ്റ്റ് വഴി കണക്ട് ആയിരിക്കുന്ന വീലുകളും കറങ്ങില്ല. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പാർക്കിംഗ് ഓപ്ഷനിലേക്ക് അബദ്ധവശാൽ ഇടുകയാണെങ്കിൽ ഈ പിന്ന് ഗിയറിലേക്ക് ലോക്ക് ആവാത്ത രീതിയിലാണ് ഇതിന്റെ നിർമ്മാണ രീതി. വാഹനം നിർത്തിയിടാനായി പാർക്കിംഗ് ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് വാഹനം ബ്രേക്ക് അപ്ലൈ ചെയ്ത് നിർത്തിയ ശേഷം ന്യൂട്രൽ ഇടുക. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് ഇടുക. ഹാൻഡ് ബ്രേക്ക് ഇട്ട ശേഷം മാത്രം പാർക്കിംഗ് ഓപ്ഷനിലേക്ക് മാറ്റുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വാഹനത്തിന്റെ ഭാരം മുഴുവനും ഹാൻഡ് ബ്രേക്കിൽ നിൽക്കും. അതേസമയം പാർക്കിംഗ് ഓപ്ഷൻ മാത്രമാണ് വാഹനം നിർത്തുന്നതിന് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പാർക്കിംഗ് ഓപ്ഷനിൽ ഇട്ട ശേഷമാണ് ഹാൻഡ് ബ്രേക്ക് ഇടുന്നത് എങ്കിൽ വാഹനത്തിന്റെ ഭാരം പാർക്കിംഗ് ബോളിലും ട്രാൻസ്മിഷനിലുമാണ് അനുഭവപ്പെടുക. പ്രത്യേകിച്ച് കയറ്റത്തിലോ ഇറക്കത്തിലോ നിർത്തുമ്പോൾ കൂടുതൽ ഭാരം ഈ മെറ്റാലിക് പിന്നിലും ട്രാൻസ്മിഷനിലും അനുഭവപ്പെടും. ഇത് പാർക്കിംഗ് ബോൾ തന്നെ ഡാമേജ് ആവുന്നതിന് കാരണമാകും. വാഹനം നിർത്തുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട ശേഷം പാർക്കിംഗ് ഓപ്ഷനിലേക്ക് മാറ്റുക.